നായ പുല്ലു തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയുമില്ല. ഒരു പഴമൊഴിയാണ്. ഇറിഗേഷൻ വകുപ്പിൻ്റെ ഇത്തരം സമീപനം കൊണ്ട് ദുരിതത്തിലായ ഒരു നാടുണ്ട് തൃശ്ശൂരിൽ. 11 കൊല്ലമായി അറ്റകുറ്റപ്പണി ചെയ്യാത്തതുകൊണ്ട് തകർന്നു കിടക്കുകയാണ് ചിറക്കൽ കൊറ്റങ്കോട് ഇറിഗേഷൻ റോഡ്. റോഡ് പുനർനിർമ്മിക്കാനോ പിഴപിടിയെ കൊണ്ട് വിടപിടിക്കോ അല്ലെങ്കിൽ പഞ്ചായത്തിനോ വിട്ടു നൽകാനോ ഈ വകുപ്പ് തയ്യാറാകുന്നില്ല. ഒരു ഭൂപടം വരയ്ക്കാൻ തീരുമാനിക്കുന്നു. കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭൂപടം പോലും വരയ്ക്കാൻ കഴിയുന്ന കുഴികളുള്ള റോഡ്. അക്കാണുന്ന ദുരിത കാഴ്ചകളിലേക്കാണ് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ചിറക്കൽ സെന്റർ മുതൽ കൊറ്റങ്കോട് പാലം വരെ 2 കിലോമീറ്റർ ദൂരത്ത് കുഴികളൊഴിഞ്ഞ ഭാഗമില്ല. ആംബുലൻസ് ഉൾപ്പെടെ ചീറിപ്പായുന്ന റോഡിൽ അപകടങ്ങൾ പതിവ്. കൂടുതൽ ദുരിതം ഇരുചക്ര വാഹനയാത്രികർക്കാണ്. കുഴിയിൽ വീണ് പലരുടെയും നടു ഒരു പരുവമായി. ഗതാഗതയോഗ്യമായ റോഡിനായി നാളുകളായുള്ള ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും പരിശ്രമം ഇതുവരെ ഫലം കണ്ടിട്ടില്ല. റോഡ് പുനർനിർമ്മാണത്തിന് 68 ലക്ഷം രൂപ വകയിരുത്തിയെന്ന പ്രഖ്യാപനമല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ല. നാട്ടുകാർ ചേർന്ന് ഒപ്പിട്ട നിവേദനം നവകേരള സദസ്സിലും നൽകിയിരുന്നു. ജലസേചന വകുപ്പിന് കീഴിലുള്ള റോഡ് പൊതുമരാമത്ത് വകുപ്പിന് വിട്ടുകൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്തു ഇറിഗേഷൻ വകുപ്പിനോട്, പി ഡബ്ല്യു ഡിക്ക് ഇത് കൊടുപ്പിക്കാനായിട്ട് പല ലെറ്ററുകളും വിട്ടു, കാര്യങ്ങളും വിട്ടു. 3 കൊല്ലത്തോളമായിട്ട് നിരന്തരം ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ കൂടിയിട്ട്, ഇന്നേ വരെ ഈ 3 കൊല്ലത്തോളം ഇതിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഒരു കൊട്ടം മണ്ണ് കൊണ്ടുവന്ന് ഒരു കുഴിയിലിടാനോ ഒന്നും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. നാട്ടുകാർ ചേർന്നിട്ട് പല കുഴികളും ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തു. ഇവിടെ തന്നെ 1-2 കുഴികൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കാണാം. അത് ഞങ്ങളുടെ ചെലവിൽ ഞങ്ങൾ ചെയ്തു. ഈ 3 കൊല്ലമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അടുത്ത കൊല്ലം ചെയ്യും, പിന്നത്തെ കൊല്ലം ചെയ്യും എന്നുള്ളൊരു വാക്കല്ലാതെ ഒന്നും നടന്നിട്ടില്ല. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിക്കും റോഷി അഗസ്റ്റിനും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. നിരന്തര സമരത്തെ തുടർന്ന് ഈ അടുത്താണ് കൊറ്റങ്കോട് റെഗുലേറ്റർ പാലത്തിന്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് ഇട്ടത്. എന്നാൽ അതും തകർന്നു തുടങ്ങി. കുണ്ടും കുഴിയും ചാടിയുള്ള ദുരിതയാത്രയിൽ വലയുന്നത് 100 കണക്കിന് ആളുകളാണ്. ഈ കുഴികളിൽ വീണ ദിനം പ്രതി അപകടത്തിൽപ്പെടുന്നത് നിരവധി പേരാണ്. ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് ഈ റോഡ് നിർമ്മിക്കണമെന്നതാണ് ഇവിടത്തുകാരുടെ ആവശ്യം. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24. പൊതുജനം കഴുതയല്ല സാർ. താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് ശാസ്ത്രീയമായ പരിഹാരമാണ് വേണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു. പരാതി പറഞ്ഞ് മടുത്തുപോയെന്ന് നാട്ടുകാർ പറയുന്നു. അവരുടെ പ്രതികരണങ്ങൾ. കാലം കുറച്ചായി ഇത് കിടക്കാൻ, കുറച്ച് ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിലെ കിടക്കുന്ന ആൾക്കാർ അത് തട്ടി മറിഞ്ഞു വീഴണം. എന്താ വെച്ചാൽ ഈ കുഴി, അതായത് കുറേ നാളായി ഇവർ ചെയ്യാന്ന് പറഞ്ഞ എന്ത് കാര്യം, ഒരു കാര്യമില്ല. അതെന്താ വെച്ചാലേ ഭരണകൂടം കറക്റ്റായിട്ട് നോക്കിയാൽ നമുക്ക് ശരിയാവും. അതുകൊണ്ടോ അല്ലാതെ അല്ലെങ്കിൽ ആൾക്കാർ പിന്നെയും മരണപ്പെടും. 8 വർഷമായി റോഡ് റിപ്പയർ ചെയ്തിട്ട്, 4 വർഷമായിട്ട് ഞാൻ ഈ വണ്ടി ഉപയോഗിക്കുക. ഈ വണ്ടി ഞാൻ ഒരു 25 തവണ റിപ്പയർ ചെയ്തു. ടയർ എത്ര പ്രാവശ്യം മാറി? 3 പ്രാവശ്യം ടയർ മാറി. ഇതൊക്കെ ഞാൻ 15 വർഷത്തേക്കുള്ള ടാക്സ് അടച്ച് ഈ ഫണ്ട് മുഴുവൻ എവിടേക്കാണ് ഇവർ കൊണ്ട് തള്ളുന്നത്? റോഡുകൾക്ക് വേണ്ടിയല്ല, റോഡുകൾക്ക് വേണ്ടി വാങ്ങിക്കുന്ന ഫണ്ട് റോഡുകൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അത് ചെയ്യാതെ തോന്നിയ പോലെ രാഷ്ട്രീയം കളിച്ചു നടന്നാൽ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളാണ് അവർ നിഷേധിക്കുന്നത്. ഇപ്പോൾ ധാരാളം ബസ്സുകൾ ഈ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സുകൾ മാത്രമല്ല മറ്റ് ഒരുപാട് വാഹനങ്ങൾ, കാരണം ഈ റോഡ് ഉപയോഗിക്കുന്നത് ജില്ലയുടെ അടുത്ത് കരാഞ്ചിറ ഹോസ്പിറ്റൽ ഉണ്ട്, ആംബുലൻസ് ഒരുപാട് ഇതിൽ പോകുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്നതിന് ഷോർട്ട് കട്ട് കൂടിയാണ്. അപ്പോൾ ആളുകൾ ധാരാളം ഉപയോഗിക്കുന്ന റോഡാണത്. ഉപയോഗിക്കുന്ന റോഡിന് പര്യാപ്തമല്ല ഈ അവസ്ഥയിൽ. എന്തായാലും ഈ റോഡിൻ്റെ സ്ഥിതി വളരെ അപകടകരമാണ്. അത് അധികാരികൾ കാണട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.